ഇന്ന് നമുക്ക് കണ്ണൂർ സ്പെഷ്യൽ മുട്ട ബോണ്ട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുട്ട ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് പാനിന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഞാനിവിടെ 2 സവാള ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അതല്ലെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ എരിവിന് വേണ്ടിയിട്ട് ഒരിക്കലും മുളക് പൊടി കൂടുതൽ ചേർക്കരുത്. മുളക് പൊടി 1/2 ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടയെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മുട്ട ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ മഞ്ഞ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണമെങ്കിൽ മുട്ട നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലവണ്ണം വേവിച്ചെടുത്തെങ്കിൽ മാത്രമേ ഇതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാല ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ബോൾസാക്കി എടുക്കണം. ഇപ്പം ഞാനിവിടെ 6 ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മുട്ടയുടെ വെള്ളയിൽ വെച്ചിട്ട് കൈകൊണ്ടൊന്ന് മുട്ടയുടെ ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവൻ മുട്ടയും ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. ഞാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഈ ബാറ്റർ ഒരുപാട് ലൂസാവാൻ പാടില്ല. അങ്ങനെയാകുന്ന സമയത്ത് നമ്മുടെ മുട്ട ശരിക്കും നമുക്കിതിൽ കവർ ചെയ്തെടുക്കാൻ പറ്റില്ല.
ഇപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 കപ്പ് മൈദ ശരിക്കും നമ്മുടെ ഒരു 3 മുട്ടക്ക് ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഇതിലേക്ക് മുട്ട കവർ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ചധികം മാവ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് എടുത്തത്. ഇപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബാറ്റർ ബാക്കി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മുട്ട ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ സാധാരണ ബോണ്ടയിലും പൊരിച്ചെടുക്കുന്നത് പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 2 എണ്ണമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ കാണാം സാധാരണ നമ്മുടെ ബോണ്ട പോലെ തന്നെയാണ് ഉണ്ടാവുക. അതേ കളറെല്ലാം തന്നെയാണ് ഉണ്ടാവുക. ഇപ്പം മുഴുവൻ ബോണ്ടയും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.